നമുക്കിന്ന് കുറച്ച് തെച്ചിപ്പൂക്കളെ അല്ലെങ്കിൽ ചെത്തിപ്പൂക്കളെ പരിചയപ്പെടാം. പല കളറിലുള്ള തെച്ചിപ്പൂക്കളെ. അതായത് റെഡാണ്. റെഡിന് നല്ല ഭംഗിയുള്ള ഒരു പൂവ് കൂടിയാണ് ഇത്. കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല പോലെ പൂക്കളുണ്ടാവും. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ഒരു യെല്ലോ കളറാണ്. യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതിനും അതേപോലെ തന്നെ വളം കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പൂ ഉണ്ടാകുന്ന ഒരു സൈസാണ്. ഇനി കാണാൻ പോകുന്നത് റോസ് പൂവാണ്. ഇതും അതുപോലെ തന്നെ നല്ല പോലെ പൂക്കളുണ്ടാവും. അധികം വളമൊന്നും വേണ്ട ആവശ്യമില്ല. പക്ഷേ പൂ ഉണ്ടായതിന് ശേഷം നിങ്ങൾ ശാഖകൾ ഇങ്ങനെ വെട്ടി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ പുതുതായി ഉണ്ടായി വരും. ഇത് കാണുന്നത് റെഡാണ്. റെഡും അതുപോലെ തന്നെയാണ്, നല്ലപോലെ പൂവുണ്ടാകുന്ന ഒരു സൈസാണിത്. പിന്നെ കാണുന്നത് റെഡും ഒരു വൈറ്റും കൂടി കൂടി ചേർന്നൊരു കളറാണ്. ഇത്ര ഇങ്ങനെ 5 എണ്ണമാണ് ഉള്ളത്.